പിന്നെ ഇത് നമ്മളെല്ലാവർക്കും സാധ്യമാണൊരു കാര്യമൊന്നുമല്ല. അത് ഈ നടന്ന് ലോകം കാണിക്കാന്നൊക്കെ പറഞ്ഞത് ലോകത്തിന്റെ എവിടെ പറഞ്ഞാലും മാളയിൽ വന്ന് കിടന്നുറങ്ങിയാലാണ് സമാധാനം. അപ്പൊ ജിയോ ചേട്ടനെ പറ്റി എന്താണ് ഈ ഒരു നാട്ടിലെ? എന്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ജിയോ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലഡാക്കിലേക്ക് നടന്നു പുള്ളിക്കാൻ അല്ലെ? പിന്നെ ഒരു വേൾഡ് ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ആള് സിമ്പിൾ ആട്ടോ സത്യം പറയാം. ഇവിടെ മറ്റേ അവസരൊക്കെ ഇട്ടിട്ട് ഷർട്ടൊക്കെ ഇട്ട് പൊളി മാന്. ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, നമസ്കാരം മുത്തുമണികളെ. അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിങ്ങനെ മാളയിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ ടാർഗറ്റ് വെച്ചിരുന്ന ശാലക്കുടിയിലേക്ക് ടാർഗറ്റ് വെച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ മാളയിലേക്കായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഇങ്ങനെ തോട്ടുണ്ടായി നമ്മുടെ ജിയോ ചേട്ടനും ഹരീസ്കയും നമ്മുടെ മാളയിലാണല്ലോ, നമ്മുടെ തൊട്ടടുത്താണല്ലോ. അതിലിങ്ങനെ പോകുമ്പോൾ അവരുടെ ഒന്ന് കാണാതെ പോകുന്നത് മോശമല്ല. നമ്മുടെ ഇക്കമാർ, നമ്മുടെ ഇഷ്ടപ്പെടുന്ന, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഇക്കമാരാണ്. അപ്പോൾ എന്തായാലും കാണാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ നമുക്ക് ഞാൻ ഇന്നലെ ഫൈസൽക്കായി പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഫൈസൽക്കൊക്കെ അറിയാം നമ്മുടെ ഹരീസ്കയെ. അപ്പം എന്നെ അദ്ദേഹത്തിലോട്ട് അടുപ്പിക്കാൻ കൂടുതൽ സഹായിച്ച ഒരു കാര്യം. അപ്പോൾ എന്തായാലും ഹരീസ്കയുടെ വീടിൻ്റെ തൊട്ട മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഹരീസ്കയുടെ വീട് അതേപോലെ തന്നെ ഹരീസ്കയെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ. വളരെ സിമ്പിൾ മാൻ ആണ് കേട്ടോ, നമുക്ക് പോയി നോക്കാം. ഈ കാണുന്നതാണ് ഹരീസ്കയുടെ വീടിൻ്റെ ഗേറ്റ് എന്ന് പറയുന്നത്. ഹരീസ്കയുടെ വീടൊരു നൈസ് വീടാണ്. ഫ്രണ്ടിൽ ക്യാമറയൊക്കെ ഉണ്ട്, സീനാണ് കേട്ടോ. ഇതിലോടത്തെ ക്യാമറയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇക്ക മച്ചന്മാരെ, നമ്മുടെ ഹരീസ്കയുടെ വീട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇക്ക ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. നമ്മുടെ ഫ്രണ്ട് കൂടെ ഉണ്ട് കേട്ടോ. ഇക്കയുടെ നമ്മുടെ കൂടെ കൂടെ വന്നത്. എന്താ യാത്രയൊക്കെ, എവിടെ വരെ എത്തി? യാത്രയൊക്കെ ഇതെന്നാ ഇന്നലെ മാളയിലെത്തിയേ. ഞാൻ ശരിക്കും ചാലക്കുടി പോകേണ്ടിയിരുന്നായിരുന്നു, പക്ഷേ ഇങ്ങനെ ഇക്ക ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ വരാതെ നിൽക്കാൻ പറ്റില്ലല്ലോ. വ്യത്യസ്തമായിട്ട് യാത്ര ചെയ്ത് ഒരു ഇവിടെ വന്നത് കണ്ടിട്ട് പോകാറുണ്ട്. സന്തോഷം. എന്നാലും എത്ര ദിവസം തുടങ്ങിയിട്ട് യാത്ര? ഇപ്പം ഏകദേശം ഞാനൊരു 4 മാസത്തിന്റെ അടുത്തായി. കാരണം ഞാൻ ഇതിനു മുന്നേ ലഡാക്കിൽ പോയായിരുന്നു അറിഞ്ഞിട്ട്. നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നും ഇല്ലാന്ന് മറ്റുള്ളവർക്ക് തെളിയിക്കാന്നുള്ള ഒരു എന്നെ കൊണ്ട് പറ്റില്ല. ഒരു 1 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഒരു 3 കിലോമീറ്റർ വരെയൊക്കെ നടക്കാം. ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞാൽ മടുക്കും. എന്നാലും വളരെ സന്തോഷം ഈ ചാനലിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. കാരണം വ്യത്യസ്ത രീതിയിൽ വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ വ്യത്യസ്ത ആക്ടിവിറ്റികള് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണിത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ അതിനാൽ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഒരു മടി കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയൊരു എനർജിയാണ് ഞങ്ങളെപ്പോഴുള്ള ക്രിയേറ്റേഴ്സിൽ. പിന്നെ ഇത് നമ്മളെല്ലാവർക്കും സാധ്യമാവുന്നൊരു കാര്യമൊന്നുമല്ല. അത് ഈ നടന്ന് ലോകം കാണിക്കുക എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ ലഡാക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ അകത്ത് നടക്കുന്നു. ഇനി ഇദ്ദേഹം മറ്റു രാജ്യങ്ങളിലേക്കും ഒക്കെ നടന്ന് നടന്ന് പോയി ഒരുപാട് കാഴ്ചകൾ നമ്മളിലേക്ക് എത്തിക്കാനാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഒരു മടി കൂടാതെ സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു സോ മച്ച്. എന്താ പറയുക, 7 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ആളാണ്. ഒരു സിമ്പിളായിട്ട് ഇരിക്കുന്ന കേട്ടില്ലേ. അപ്പൊ എന്തായാലും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമായിരിക്കും. വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റിയതിലും അതെ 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 ദേഹത്തിന് എല്ലാവരും വീണ്ടും പറയാണ്. കാരണം അത്ര എഫോർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ മാക്സിമം ഒരു 3-4 കിലോമീറ്റർ ആണ് എനിക്ക് ഒരു ദിവസം ആവശ്യമെങ്കിൽ നടക്കും. പക്ഷെ ഇത് എല്ലാ ദിവസവും നടക്കാന്ന് പറഞ്ഞാല് അതൊരു വലിയ ടാസ്ക്കാണ്. ഇക്കയുടെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം നമുക്ക്. വീട് എന്ന് പറഞ്ഞാൽ ഇതായത് തന്നെയാണ് എല്ലാം ഒരുപാട് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ വീടൊക്കെ, വീട്, വാഹനം, കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എല്ലാ യൂട്യൂബേഴ്സും വരുന്നതാണ്. ഒട്ടുമിക്കവരും നമ്മുടെ സുഹൃത്തുക്കളാണ് വര്. ഒരുപാട് ഇഷ്ടമായിരിക്കും എല്ലാവർക്കും, കാരണം അത്രയ്ക്കും രസമാണ് കാണാൻ വേണ്ടിട്ട്. അല്ലല്ല, എന്തായാലും അല്ല, ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഞാൻ എന്റെ വീഡിയോകളിൽ പറയുന്നുണ്ടല്ലോ എന്റെ നാടായ മാളയിലാണെന്ന് പറയുമ്പോൾ, മാള പക്ക ഒരു നല്ലൊരു ഗ്രാമപ്രദേശമാണ്. നമുക്ക് ലോകത്തിന്റെ എവിടെ പറഞ്ഞാലും മാളയിൽ വന്ന് കിടന്നുറങ്ങിയാലാണ് സമാധാനം. കാണാൻ വേണ്ടി കാഴ്ചകളൊക്കെ ഉണ്ടോ ഇവിടെ മാളയിൽ? അങ്ങനെ ഇതില്ല. മാളയിൽ ചുറ്റും കൃഷിസ്ഥലങ്ങളും പുഴകളും അങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. എനിക്കത് പുഴ, ചാലുകള്, തോടുകള്, അങ്ങനെ പക്ക ഒരു ഗ്രാമപ്രദേശം. അടിപൊളി അടിപൊളി.
ഇതാണ് ഇക്കയുടെ വണ്ടി. ഇറങ്ങിയ സമയത്ത് തന്നെ എടുത്തതാണ്, രണ്ടര കൊല്ലം പിന്നിട്ട് കഴിക്കും. ഇവിടെ നിന്നിട്ടാണ് നമ്മള് പല വീഡിയോസ് ഒക്കെ നമ്മള് തയ്യാറാക്കാറുള്ളത്. മച്ചന്മാരെ നമ്മള് ഹാരിസ് കേഡ് കണ്ട്, ഹാരിസ് കേഡ് വീട്ടൊക്കെ ഒന്ന് കാണിച്ച്, അതൊന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇക്കയൊക്കെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അത് നടന്നു, നടത്തി തന്ന ഫൈസൽക്കൊക്കെ ഒരുപാട് നന്ദി ഫൈസൽക്ക. അപ്പൊ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ റൂമിലോട്ട് തന്നെ പോകും. ഇന്നലെ എഡിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട്, സുബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിയത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങിയിട്ട് നമുക്ക് ഇറങ്ങാനുള്ള കാര്യങ്ങൾ വേണം നോക്കാം. കാൽനട യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാം. ഇറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്താണ് എൻ്റെ മാസ്ക് കണ്ടിട്ട് ഇക്കയുടെ ഒരു നല്ലൊരു മാസ്ക് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഈ മാസ്ക് ഉപയോഗിക്കാം, ഇത് കോപ്പർ മാസ്ക് ആണ്. ഇത് 3 മാസം വരെ ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തോന്നി. ഞങ്ങൾ ഇത്രയും ട്രാവൽ ചെയ്യുന്ന ആളാകുമ്പോൾ അത് ഏറ്റവും നല്ല മാസ്ക് തന്നെ യൂസ് ചെയ്യാന്ന് വെച്ചിട്ടാണ് അത്. താങ്ക് യു, താങ്ക് യു. ഓക്കെ, കൊറിയൻ മെയ്ഡ് ആണ്. എന്തായാലും ഒരു 5 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതൊന്ന് സോപ്പ് വെള്ളത്തിൽ വൈകിട്ട് ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് നോക്കി കഴുകി ഒന്ന് പിടിഞ്ഞ് കുടഞ്ഞിട്ട് സത്യം പറഞ്ഞ എത്ര സമയം നമുക്ക് കിട്ടും, ഇക്കായി കിട്ടുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ഒരുപാട് സന്തോഷമായി കാണാൻ വന്നത്. സത്യം പറഞ്ഞാല് നന്നായി എന്ന് വേണം പറയാനായിട്ട്. ഇക്ക എന്നാ പോയി, അസ്സലാമു അലൈക്കും, വീണ്ടും കാണാം. ഓക്കെ ബൈ. അപ്പൊ മച്ചന്മാരെ, നമ്മൾ അവിടുന്ന് ഹാരിസ് ഖാനൊക്കെ കണ്ട് നേരെ നമ്മള് റൂമിൽ പോയി, ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് നേരെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള ജസ്റ്റ് നമ്മൾ വേറൊരാളെ കാണാൻ വേണ്ടി പോവാണ്. അതിനിടയ്ക്കാണ് നമുക്ക് എനിക്കൊരു ചെറിയൊരു അറിവ് ഇവിടുന്ന് കിട്ടിയത്. മാളയിൽ തന്നെ വേൾഡിലെ ഹിസ്റ്ററിയിൽ തന്നെ പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഒരു ചേട്ടൻ പറഞ്ഞ ഒരു അറിവാണ് കേട്ടോ. നമുക്ക് യാത്രയിലല്ല ഇങ്ങനത്തെ ഓരോരോ അറിവ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഒരു സംഭവം ഉണ്ട്, എന്താണ് ചേട്ടാ ഒന്ന് വിശദീകരിക്കാമോ ചേട്ടാ? ഇത് മാളയിലെ ഉള്ളൊരു ജൂതന്മാരുടെ ഒരു സെമിട്രിയാണ്. ഓക്കെ. 1947 ഇവിടെ നിന്ന് പോയതാണ്. ഇന്ത്യയിൽ നിന്ന് പോയപ്പോൾ അവർ മാളയിൽ മാത്രമാണ് അവരെ നവച്ചേട്ടുണ്ടായിരുന്നത്. അവർ പള്ളിയും സിനിമകും മാളയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കൊട്ടേക്കാവ്, പറവൂർ, അന്നേരം അവിടെയൊക്കെ ഉണ്ട്. മാളയിൽനിന്നാണ് ഏറ്റവും അവസാനമായിട്ട് അവർ പോയത്. അതായത് ജനത, അത് ജൂസിന്റെ ആണ്, ജൂതന്മാരുടെ ഒരു സിനിമ. ഓക്കെ. 4.5 ഏക്കർ സ്ഥലത്താണ് അത് വിസ്തരിച്ച് കിടക്കുന്നത്. ഇപ്പൊ അവരുടെ ഒരു 4 കല്ലറകൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അതും ഇതിന്റെ അകത്ത് തന്നെയുണ്ട്. അതെങ്ങനെ ഇവിടെ വന്ന് ഒരു സംഭവം? അവര് പണ്ട് കാലത്ത് നമ്മള് കപ്പൽ മാർഗം ഉള്ളതല്ലേ, ജലമാർഗം ഉള്ളതുണ്ടായിരുന്നു. ജലമാർഗത്തില് നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിലുള്ള സുഗന്ധ വികസനങ്ങളൊക്കെ കയറ്റുമതിക്ക് ആയിട്ട് വന്ന് അവരിവിടെ അങ്ങനെ കുടികയറി പാർത്തവരാണ്. അങ്ങനെ അവരുടെ നാട്ടുഭരണത്തിലൊക്കെ അവര് പിടിച്ച് ഇവരോടെ പച്ച പിടിച്ച് പോയവരാണ്. മാള ടൗണൊക്കെ അവരുടെ ഭാഗം തന്നെയായിരുന്നു. അപ്പൊ അന്ന് ആൾക്കാര് പോണ സമയത്ത് തുച്ഛമായി വിറ്റു. ഞാനിപ്പോഴും അവരുടെ സ്ഥലത്ത് തന്നെയാണ്, കൈമാറി അവരുടെ സ്ഥലത്ത് തന്നെ ഞാനിപ്പോഴും താമസിക്കുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരാൻ, ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. മാളയ്ക്ക് അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ചേട്ടന്റെ പേരെന്താ? എന്റെ പേര് ഫ്രാൻസിസ്. ഫ്രാൻസിസ്, അവർക്കൊരു കല്ലറ തന്നെയാണ്. ഇവിടെ മൊത്തം 4 കല്ലറകളാണ് ഉള്ളത്. ഇത് ഇവിടെ നിങ്ങൾ ഇവിടെ ഒരു സ്ക്വയർ പോലെ ദീർഘചതുരായിട്ട് കിടക്കണം. അന്നത്തെ പൈസ അനുസരിച്ചിട്ട് കല്ലറകളെ ചെറുതും വലുതൊക്കെ ആയിട്ടൊക്കെ. അതായത് നമ്മളിപ്പോ പൈസ ഉള്ളവര് നല്ല അടിപൊളി നല്ല കല്ലറ വെച്ച് വെക്കും, അല്ലാത്തവര് മണ്ണിന്റെ അടിയിൽ മൂടുക എന്നുള്ള ഒരു സംഭവം അല്ലേ. ഓക്കെ. അതെ, ഇതേപോലത്തെ വലിയ കല്ലറകളിലൊക്കെ നിക്കുന്നവര് അന്നത്തെ കാലത്തെ പൈസക്കാരായിരുന്നു. അതെ അതെ. ഇത് ആരുടെയാ? ഇത് അവരൊരു പുരോഹിതന്റെ കല്ലറയാണ്. അതായത് ഇപ്പൊ നമ്മളുടെ പള്ളിയിലൊക്കെ മതസ്ഥാപകരുണ്ടല്ലോ, മേധാവികളുണ്ട്. അതേപോലെ അവരുടെ മതത്തിനുള്ളൊരു പ്രധാനിയുടെ കല്ലറയാണ്. ചേട്ടൻ ചരിത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. ചേട്ടന് എന്താ പറയാ, എന്നെ കണ്ടപ്പോ ഒന്ന് കാണിച്ചു തരണം തോന്നി. നമ്മളെ ജനങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം തോന്നി അല്ലേ. അതെ അതെ. അല്ല, ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും, പക്ഷെ നമ്മൾ അറിയാത്തവരിലേക്ക് നമ്മൾ എത്തിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇതെന്താ, അന്നത്തെ ഭാഷയാ? അന്നത്തെ ഭാഷയാണ്. ഹീബ്രു. ഹീബ്രു ബിസിനസ് ആയിട്ട് മെയിൻ പരിപാടി. ബിസിനസ് ആണെങ്കിൽ ഞാൻ മറച്ച കച്ചവടമാണ്. അവര് മേലാണെങ്കിൽ പണിയെടുക്കില്ല. ഇന്നത്തെ പോലത്തെ അവര് പോലെ തന്നെ ബുദ്ധി മാത്രമേ അവർക്കുള്ളൂ. നമ്മളേൽ ഒരു സാധനം ഉണ്ടെങ്കിൽ 10 രൂപയ്ക്ക് മേടിച്ച് അത് മറച്ച് 15 രൂപയ്ക്ക് വെക്കും. അങ്ങനെ ഒരു മറച്ച കച്ചവടമാണ് അവരിവിടെ മെയിൻ ആയിട്ട് ചെയ്തിരുന്നത്. അതിന്ന് അവരുണ്ടാക്കി കൂട്ടിയതാണ്. പക്ഷെ അവര് നല്ല അധ്വാനികളായിരുന്നു. നമ്മളൊക്കെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ കാരണമാരൊക്കെ മടി പിടിച്ചിരുന്നപ്പോ അവര് സാധനങ്ങളൊക്കെ എടുത്ത് തലച്ചുമ്പോഴായിട്ടാണ് അന്നത്തെ വിൽപ്പനകളൊക്കെ ഉള്ളത്. അത് തലച്ചുമ്പോഴായിട്ട് വിറ്റ് പല വീടുകളിലും നടന്ന് അങ്ങനെ കയറി. ഇവിടത്താരെ കെട്ടിയവരുണ്ട്, അവിടെ നിന്നുള്ള പെണ്ണുങ്ങളെ തന്നെ കെട്ടിയവരുണ്ട്. ഇവിടെ സ്കൂളിൽ പഠിച്ച ഇവിടെ ഒരു മാഷ് ഉണ്ടായിരുന്നു. ഇസ്രായേലിൽ ഒരു മാഷ് കൂടി ഉണ്ടായിരുന്നു. ജൂത മാഷ് എന്നാണ് അതിനെ എപ്പോഴും അറിയപ്പെടാറ്. അപ്പൊ മച്ചന്മാരെ, നമ്മളിതാ ഇവിടുന്ന് നേരെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. നമ്മള് നേരെ
M4 Tech ജിയോ ചേട്ടന്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. ജിയോ ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഈ നാട്ടുകാരല്ലേ? അപ്പൊ ഓക്കെ, ഈ ഒരു ജിയോ ചേട്ടനെ പറ്റി എന്തായാലും ഈ ഒരു നാട്ടുകാരനായിരുന്നു. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ജിയോ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ആള് ഒരു ഒരു തരത്തിലുള്ള ഒരു അഹങ്കാരം കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? അങ്ങനെ ഒരു അഹങ്കാരത്തിന്റെ പ്രശ്നമല്ലേ ആൾക്ക്? ആരോടും സോഫ്റ്റ് ആയിട്ട് സംസാരിക്കും. അതെ, ഡീൽ ചെയ്തോളാം. അതെ, പഞ്ചപാവ് അല്ലേ? ഇല്ല, സബ്സ്ക്രൈബ് ഉണ്ടായിട്ട് ആൾക്ക് അതങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഒരു ചാടയില്ലാണ് ഒരാളും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പൊ മുത്തുമണികളെ, നമ്മൾ ജിയോ ചേട്ടന്റെ അടുത്തേക്ക് വന്നു, ജിയോ ചേട്ടനെ കണ്ടു. ആളിപ്പോ അതിന്റെ നേരെ മുന്നിലുണ്ട്, കാണിച്ചുതരാം ചേട്ടാ. ഹായ്, നമ്മുടെ പ്രവീൺ മച്ചാൻ ഉണ്ടോ കൂടെ? സോറി, പ്രവീണേട്ടനാണ് മെയിൻ അല്ലേ? അല്ല, പിന്നെ പ്രവീണില്ലേ പിന്നെ കാര്യമില്ല, സൈഡല്ലേ. അങ്ങനെ അപ്പൊ മച്ചാൻ അല്ലെ, ഇന്ത്യ ലഡാക്കിലേക്ക് നടന്നു പുള്ളിക്കാൻ അല്ലെ? മച്ചാൻ ഇപ്പൊ ഇത് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് ഒരു യാത്രയാണ്. എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ യാത്രയിൽ? യാത്രയിൽ എന്താ ലക്ഷ്യം എന്ന് വെച്ചാൽ, നമ്മള് നമ്മളെ കൊണ്ട് പറ്റാത്തായിട്ട് ഒന്നും ഇല്ലാന്ന് മറ്റുള്ളവരിലേക്ക് തെളിയിക്കുക. അതായത് ഇപ്പം എന്താ പറയുക, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മടി, ഒരു അതിനെ കൂടെ പറ്റുമോ അങ്ങനത്തെ ഒരു മടി. അപ്പോൾ അത് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ള, ഇനിയും ഇനിയും നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് സൂപ്പർ. ഇനി ഒരു വേൾഡ് ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഇൻഷാ, ഞാനിങ്ങനെ ഈ കേരളം കഴിഞ്ഞിട്ട് വലിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇന്റർനാഷണൽ ലെവലിലേക്കാണ്. അപ്പൊ നമ്മൾ എംഫോട്ടിക്കിലെ മച്ചന്മാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു നല്ല സപ്പോർട്ട് കൊടുക്കണം കേട്ടാ. അപ്പോൾ എന്താ പറയാ, മച്ചാനിന്റെ ഈ മച്ചാന്റെ യാത്രകൾ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിട്ട്, എന്താ പറയാ, സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പറ്റിട്ട് എന്ന് ആശംസിക്കുകയാണ്. എന്താ പറയാ, ഞാൻ സത്യം പറഞ്ഞ എനിക്ക് കാണാൻ കിട്ടും, ഇത്രയും നേരം എനിക്ക് കൂടി സംസാരിക്കാൻ പറ്റുമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ സത്യം പറഞ്ഞ ഇപ്പൊ എക്സൈറ്റഡ് ആയിട്ടുള്ള, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആള് സിമ്പിൾ ആട്ടോ, സത്യം പറഞ്ഞ ഇവിടെ വന്നിട്ട് അവസരമൊക്കെ ഇട്ടിട്ട് ഷർട്ടൊക്കെ ഇട്ട് പൊളി പ്രവീണേട്ടനെ പൊളി. അപ്പോ പൊളിക്ക് മച്ചാന് എന്തായാലും യാത്രകളൊന്നും അടിപൊളിയാവട്ടെ. രണ്ടാളും അടിപൊളി. ഓക്കെ, താങ്ക് യു, താങ്ക് യു കേട്ടോ. എന്തായാലും കാണാൻ പറ്റിയാൽ വളരെ സന്തോഷം കേട്ടോ. മറക്കരുത് കേട്ടോ, ഞാൻ മറക്കില്ല, ഞാൻ ഒരിക്കലും മറക്കില്ല. നമ്മൾ ജിയോ ചേട്ടന്റെ വീട്ടിൽ പോയി. ജിയോ ചേട്ടന്റെ അമ്മയെ പരിചയപ്പെട്ടു, അച്ഛനെ പരിചയപ്പെട്ടു, ജിയോ ചേട്ടന്റെ ഒത്ത കൂട്ടുകാരൻ നമ്മുടെ പ്രവീണേട്ടനെ പരിചയപ്പെട്ടു. മെയിനായിട്ട് ജിയോ ചേട്ടനെ കാണാനും പറ്റിയ കേട്ടോ. എനിക്ക് കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും അവിടെ പോയി, പോയപ്പോൾ ആണോ അവിടെ കുറച്ച് നേരം ഉണ്ടായിരുന്നില്ല, ആള് തിരക്കിലല്ലേ. പിന്നെ ഞാൻ കുറച്ച് നേരം എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ള, വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തേയുള്ള, ആളവിടെ വന്നു. വന്നപ്പോൾ ഞാൻ അവിടെ പോയി കാര്യങ്ങൾ സംസാരിച്ചു. എന്താ പറയുക, സംസാരിച്ചപ്പോൾ ആള് നമ്മളാ വീട്ടിൽ കാണുന്ന റബ്ബർ ബന്ദ് ചാടുന്ന പോലെ ചാടിയിട്ട് ചിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അവർ ഉണക്കുകയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇതല്ലേ. അപ്പം ഞാനങ്ങനെ കണ്ടു, എന്താ പറയുക, കണ്ടിട്ട് കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ ആൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയി. ആൾ എൻ്റെ അടുത്തേക്ക് വന്നു, ആൾ ആളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോയി. നമ്മൾ ഒരുമിച്ച് കുറച്ച് നേരം സംസാരിച്ചു. നല്ല നല്ല മൊമെൻറ്റുകൾ കിട്ടിയ കേട്ടോ, അടിപൊളി. ഒന്നും പറയാനില്ല, നല്ലൊരു മനുഷ്യൻ, നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറത്താണ്, നല്ല മനുഷ്യനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉഷാറായിട്ട് അടിച്ചു പൊളിച്ച് ഈ ഒരു മാളയൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് എക്സ്പ്ലോർ ചെയ്ത്, നമ്മുടെ നാട് എക്സ്പ്ലോർ ചെയ്യുന്നതിലാട്ടിയും വേറെ വലുതൊന്നുമില്ല കേട്ടോ. തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ വരുന്ന വഴിക്കനെ താഴത്തു നിന്ന് ഭക്ഷണം, താഴത്തെ ഒരു ഹോട്ടലുണ്ടെന്ന് ഭക്ഷണം വാങ്ങി, പൊറോട്ട അരച്ച് വാങ്ങി, ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് അടിപൊളിയായിട്ടാണ് ഇപ്പോൾ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഞാൻ ഇന്നലെ നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടാളെ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആൾക്കാർ എന്ന് പറയുന്നത് എന്താ, ഹരീസ്ക്ക്, അതേപോലെ തന്നെ ജിയോചേട്ടന്, ജിയോചേട്ടൻ്റെ കൂട്ടുകാരൻ പ്രവീണേട്ടന്, ഇവർ മൂന്നുപേരെയും കാണാൻ സാധിച്ചു എന്നുള്ളത്. മൂന്നുപേരെയും സുഹൃത്തുക്കളാക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. കാരണം ഞാൻ ആ പറഞ്ഞ സമയത്ത് അവരെനിക്ക് സുഹൃത്തുക്കളായിരുന്നില്ല, ഇപ്പൊ അവരെ സുഹൃത്തുക്കളാണ്. അപ്പോ എന്താ പറയാ, അങ്ങനെ ഒരു യാത്രയിൽ കിട്ടുന്ന ഇങ്ങനത്തെ ഓരോരു ബന്ധങ്ങള്. അത് മാത്രമല്ല, നമ്മുടെ ഹരീസ്ക ഉണ്ടല്ലോ, ഹരീസ്ക നമുക്ക് ഒരു മാസ്ക് വന്നിട്ട് കിഡിലോസ്കി സോദന, ഒരു അടിപൊളി എന്താ പറയാ, നല്ല വില കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മാസ്കാണ്. അത് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നെയാണ്. അപ്പോ അതും എനിക്കൊരു ഒരു വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമായി.
എന്തായാലും അടിപൊളി. എന്റെ ഒരു ചാനലിലും അവരെ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റിയതിന് വളരെ സന്തോഷമാണ്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അവരുടെ ഒരു എന്താ പറയാ സ്നേഹം എങ്ങനെയായിരിക്കും എന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ നേരിട്ട് പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ അങ്ങനെയല്ല, അങ്ങനെ തന്നെയായിരുന്നു ഇന്നലെ ടൂവിന് ചേട്ടൻ എടുത്ത് പോയപ്പോഴും. അപ്പൊ എന്തായാലും ഞാൻ നാളെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യട്ടെ ചാലക്കുടിയിലേക്ക്. അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല അനുഭവങ്ങളും തേടിയുള്ള ഒരു യാത്ര, കാൽനട യാത്ര നടന്നുകൊണ്ട് നമുക്ക് അടിപൊളി ഉഷാറായിട്ട് പോകാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ തൽക്കാലം വെച്ച് വൈകുന്നു. കാരണം എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു റെസ്റ്റ് എടുക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാനിരിക്കുന്നു. അഭിപ്രായങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ, ചെറു പ്രായക്കാരല്ലേ. അപ്പൊ നിങ്ങൾ പറഞ്ഞു തരാം എന്താന്ന് വേണ്ടത്. അപ്പൊ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം, ഞാനത് തിരുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ പുതിയതായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ഉണ്ടാവും, കൂടെ തന്നെ കട്ടകൾ പിടിക്കുക കേട്ടോ. നമുക്ക് ഒരുമിച്ച് അടിപൊളിയായിട്ട് നമുക്ക് യാത്രകൾ ചെയ്യാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരോടും സന്തോഷമായിട്ടിരിക്കാൻ പറയാം, നിങ്ങളും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ അമർത്തിയിട്ട് നമുക്ക് ഒരുമിച്ചാണ് യാത്ര കേട്ടോ.